ഹലോ നമസ്കാരം. ബിജു മിറാക്കിൾ ഫാം ഹൗസ്. നമ്മളിന്ന് വേസ്റ്റായ സാധനങ്ങൾ, ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ച് കളയുന്ന സാധനങ്ങൾ എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മളതിനകത്ത് നല്ല രീതിയിൽ ഒരു പച്ചക്കറിത്തോട്ടം, ഒരു പച്ചക്കറി ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഒരു വെജിറ്റബിൾ ഗാർഡൻ ഡിസൈൻ ചെയ്യുക, ഒരു പാർക്ക് ഡിസൈൻ ചെയ്യുക. അതാണ് നമ്മളിപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന അതാണ്. അതിൻ്റെ ഒരു ട്രാക്ടറിൻ്റെ ടയർ എടുത്ത് കൊണ്ടുവന്നു അതിനകത്ത് പെയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റുമുട്ടും നമ്മൾ മെറ്റിലൊക്കെ ഇട്ടിട്ട് സുന്ദരമാക്കി അതിനകത്ത് പച്ചക്കറി തൈകൾ വെച്ചിട്ട്, അതുപോലെ തന്നെ ചെറിയ വണ്ടികളുടെ ടയർ ചെറിയ ഓരോരോ പച്ചക്കറിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചു. അതുപോലെ തന്നെ നമ്മൾ പെറോസിമെൻറ്റിൻ്റെ സ്ലാവ് വാങ്ങിയിട്ട് ആ പഴയ സ്ലാവ് എടുത്ത് പോയതൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് അത് ഈ കേബിൾ ടൈക്ക് കെട്ടി ജോയിൻറ്റ് ചെയ്ത് ഗ്രൗട്ട് ഒട്ടിച്ചതിന് ശേഷം ഇത് കണ്ടോ ആ ബോക്സുകളാക്കിയിട്ട് അതിൻ്റെ ഇടവഴിയെല്ലാം മെറ്റിലിട്ട് നമ്മൾ അതിനകത്താണ് പച്ചക്കറി വെച്ചത്. ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു കൗതുകം തോന്നും. നമുക്കും ആവാം നമ്മുടെ മുറ്റത്ത് ഇതുപോലൊരു പാർക്ക് പോലെ ഒരു പച്ചക്കറി തോട്ടം ചെയ്താലോ എന്ന് തോന്നും. അനേകർ ഇവിടെ വരുന്നവർ പറയുന്നുണ്ട് ഇത് കൊള്ളാം എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് പച്ചക്കറി കിട്ടും, നമുക്ക് തന്നെ കാണാൻ നല്ല വളരെ മനോഹരമാണ്. ഇതിപ്പോൾ കാവേജ് ചെയ്തിരിക്കുന്നു. ഒരു റംബുട്ടാനുണ്ട്, അത് റംബുട്ടാൻ 80 അതിൻ്റെ റൗണ്ടിൽ നമ്മളൊരു റിങ് വെച്ചു, അവത്തേലൊന്നും ഇരിക്കണേലോ. അതുപോലെ തന്നെ അതിൻ്റെയും അതുപോലെ തന്നെ ഒരു ചെടി അതിൻ്റെ പരിസരത്ത് ഒരു കനേഡിയൻ കൊന്ന അത് വെച്ചു. വേസ്റ്റ് ആയിരിക്കുന്ന ഒരു തെങ്ങിൻ്റെ കുറ്റി, ആ കുറ്റി ഒറിജിനൽ തെങ്ങ് പോയതാണ്. ആ തെങ്ങിൻ്റെ കുറ്റിയിലേക്ക് സ്ട്രോബെറി നമ്മൾ റെഡിയാക്കി അതിൻ്റെ സ്ട്രോബെറി താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ഇതിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീരകമാണ്, വലിയ ജീരകം. നമുക്ക് സ്പ്രിംഗ് ഒനിയന്, ലെച്ചൂസ് അങ്ങനെയുള്ളതും, കടല, നമ്മുടെ ഇവിടെ ധാരാളമായി ഉണ്ടാകുന്ന ഒരു സാധനമാണ്. ഏകദേശം ഒരു 2 മാസം ഉള്ളിൽ 2-2.5 മാസത്തിനുള്ളിൽ വിളവെടുക്കാവുന്ന നമ്മുടെ ഇത് എന്താണ് സബോള കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്കത് കാണുമ്പോൾ ഒരു കൗതുകമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം എല്ലാവർക്കും. അപ്പോൾ ഇത് ഉള്ളിയാണ്, നമ്മുടെ ചുവന്നുള്ളി. അതിൻ്റെ പരിസരത്ത് ഒരു ചെടിയൊക്കെ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിൽക്കുന്ന ഒരു മരം, അതിൻ്റെ ചുവട്ടിലും നമ്മളൊരു ചെറിയ ടയർ വെച്ചു. അതിൽ ബീൻസ് വയർ ഇട്ടിരിക്കുകയാണ്. ബീൻസ് വയർ ഇട്ട് അതും നല്ല രീതിയിൽ നിറഞ്ഞ് അതിൽ കായ്ക്കും. ഇതിപ്പോൾ 2ാമത്തെ വിളവെടുപ്പാണിത്. അതിൻ്റെ ഔട്ട് സൈഡിലൊക്കെ നാരങ്ങം അങ്ങനെയുള്ളതൊക്കെ കവറിൽ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അതുപോലെ തന്നെ വീട്ടിൽ വേസ്റ്റ് ആകുന്ന ഓരോ സാധനങ്ങളെടുത്ത് ഈ രീതിയിലും നമുക്ക് ചെയ്യാം. അതൊക്കെ കുട്ടികൾക്ക് ഒരു നല്ല ഇൻട്രസ്റ്റാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മുടെ കറിക്കടലയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ കറിക്കടല നല്ല രീതിയിൽ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത് കുറ്റിയൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് വെറും അറക്കവാളിനെ അറുത്തെടുത്താൽ മതി, അതാണ് എളുപ്പം. അങ്ങനെ അറുത്തെടുത്തിട്ട് അതിനകത്ത് നമുക്ക് മല്ലിയില, തക്കാളി, അതുപോലെ തന്നെ തെങ്ങിൻ്റെയൊക്കെ ചോട് വരുന്നിടത്ത് ഒരു റൗണ്ട് പോലെ വെച്ചിട്ട് അതിനകത്ത് നമുക്ക് പച്ചമുളക് ധാരാളമായി ഇതുപോലെ കൃഷി ചെയ്യാം. ആ തെങ്ങ് അവിടെ നിന്നോളൂ. ഇതിന് നനയ്ക്കുന്ന വെള്ളം തെങ്ങിന് കിട്ടുകയും ചെയ്യും. നല്ല മനോഹരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ. ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾക്കും നമ്മളിത് ഉദ്ദേശിക്കുന്നത്, നമ്മളിവിടെ ആപ്പിളിൻ്റെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ ധാരാളമായിട്ട്. നമ്മുടെ ഏറ്റവും ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം ആപ്പിളാണ്. നമ്മൾ മാക്സിമം ഇനിയും കൂടുതൽ വെക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഈ നിങ്ങൾ ആ പാർക്കിൻ്റെ ഒരു ഭംഗിയിലേക്കൊന്ന് ശ്രദ്ധയോടെ നോക്കിയേ. വളരെ നല്ല ഒരു ഇൻട്രസ്റ്റ് വരുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തു കൊണ്ടുവന്നത്. അത് നിങ്ങൾക്കും അത് ചെയ്യാം. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നമ്മളൊരു മുന്തിരിയുടെ ഒരു ചെറിയ ഒരു തോട്ടം, അതിനടിയിലായിട്ട് നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ ഇടുന്ന ഒരു ചെറിയ മിനി അക്വഫോണിക്സ്. പിന്നെ നമ്മുടെ ഷൂവും ഇവിടെ ബൂട്ടും ഒക്കെ വരുന്ന വേസ്റ്റായിട്ട് വരുന്ന സാധനം എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ഓക്കെ, അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. താങ്ക് യു. വീണ്ടും കാണാം.